സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് കട്ട് ചെയ്യാണ്. ഇത് ഇവിടെ ഉണ്ടായ പപ്പിതയാണ് ഞങ്ങളുടെ വെജിറ്റബിൾ ഗാർഡനിൽ. ഇതും കൊണ്ടൊരു തോരൻ ഉണ്ടാക്കാനായിട്ട് ഇത് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുക്കും. ഓമയ്ക്ക തോരന് അരയ്ക്കാൻ വേണ്ടി ഇത്രയും സാധനം ഞാൻ എടുത്തിട്ടുണ്ട്. 4 പച്ചമുളക്, 4 ചെറിയ വെളുത്തുള്ളി, 5 ചെറിയ ഉള്ളി, മഞ്ഞൾ പൊടി 1/2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, 1/2 ടീസ്പൂൺ ജീരകം, ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്, 1 മുറി തേങ്ങ ഉണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അരയ്ക്കണ്ട, ചതച്ചെടുക്കാം. ക്രഷ് ചെയ്യാം. നന്നായിട്ട് ചതഞ്ഞിട്ടുണ്ട്. വെള്ളം ഒഴിക്കാതെയാണ് അരച്ചിരിക്കുന്നത്. ഓമയ്ക്കായ്ക്ക് അകത്ത് കടുക് വറുക്കാൻ വേണ്ടി 4 ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, 2 തണ്ട് കരിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, കടുക്, വെളിച്ചെണ്ണ, ഇത്രയും സാധനം ഓമയ്ക്ക പാകം ചെയ്യും. ആദ്യമായിട്ട് സ്റ്റോവ് കത്തിച്ച് പാലെടുത്ത് പാൻ ചൂടായിട്ട് എണ്ണ ഒഴിക്കും. പാൻ ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇതായിട്ടുണ്ട്, ഇട്ട് കൊടുക്കും. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ടു. ചെറിയ ഉള്ളിയാണ്, സവോളയല്ല. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കും. അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇട്ട് കൊടുക്കും.
അരിഞ്ഞിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും മുളകും എല്ലാം കൂടി ഇട്ടു. ഇതിനകത്ത് ഈ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ അരച്ച് വെച്ച അരപ്പിന് വേണ്ടിയാണ് ഈ വെള്ളം ഒഴിക്കുന്നത്. ഒരു സ്പൂൺ ഈ ഇളക്കി കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക. ഇല്ലാതെ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇവിടെ ഇളക്കിയിട്ട് അടച്ച് വെച്ച് 2 മിനിറ്റ് മതി വേവിക്കാം. 2 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. ചെറിയ ഫ്ലെയിമാണ് വെച്ചിരിക്കുന്നത്, ലോ ഫ്ലെയിമിലാണ്. രണ്ട് മിനിറ്റ് വേവിക്കും. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്. സർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഓമയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു തോരനാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അടുത്ത ഒരു പുതിയ റെസിപ്പിയുമായി ഞാൻ വരുന്നത്.